നമുക്കിനിയും മനതാരിൽ വേനലുകളെ വകഞ്ഞു മാറ്റി വസന്തം വിരിയിക്കാം. വിരിമാറു പൊട്ടി നെഞ്ചകം തകർന്നൊരു പിതാവിനെ വിധിയെന്നൂതി മൗനിയാക്കിടാം. കൊട്ടിയടയ്ക്കപ്പെട്ട നന്മകൾക്ക് നീതി ലഭിക്കാതെ ശ്വാസം മുട്ടി മരിക്കുന്നിടം വരെ ഉരിയാടാതിരിക്കാം. നമുക്കിനിയും എന്തുമാവാം. ഉണ്ണാം, ഉറങ്ങാം, ഊഞ്ഞാലാടാം, ഉമ്മ വയ്ക്കാം. ഉമ്മറപ്പടി കടന്നെത്തുന്ന മകനെയും കാത്തിരിക്കണം. അമ്മ മനം കണ്ടില്ലെന്ന് നടിക്കാം. നമുക്കിനിയും അത്താഴമൊരുക്കാം. തീന്മേശയിൽ വറുത്തുകോരിയും താളിപ്പും തോരനും ചേർത്ത് ആസ്വദിച്ചുണ്ണാം. ദിനങ്ങളായി ഭക്ഷണത്തിൻ്റെ രുചിയറിയാതെ ഒരു മനുഷ്യായുസ് മുഴുവൻ പുത്രവിയോഗത്താൽ നേറി കഴിയുന്ന രണ്ട് മനുഷ്യാത്മാക്കളെ കണ്ടിട്ടേയില്ലെന്ന് കട്ടായം പറയാം. നമുക്കിനിയും യാത്ര തുടരാം. പൊൻപ്രഭ ചൊരിഞ്ഞെത്തിയ പുലരി കടന്ന് ചെഞ്ചായം തേച്ചെത്തിയ സായം സന്ധ്യയ്ക്ക് മുന്നേ നട്ടുച്ച പ്രാന്തുന്ന കൗമാരക്കേളിയിൽ പൊലിഞ്ഞു പോകുന്ന ജീവനെ അറിയാതെ നക്ഷത്രമെണ്ണിയിരിക്കാം. ഇരുളിൽ മറഞ്ഞിരിക്കാം. ഒരു കയ്യകലം വാരിപ്പുണരാൻ കുതിച്ചെത്തുമ്പോൾ നിദ്ര വിട്ടുണർന്നു വാവിട്ട് കരയുന്ന അമ്മയെ അറിഞ്ഞിട്ടില്ലേ എന്ന് കരുതാം. പുലരിയിൽ പ്രാണനെടുക്കാൻ നമ്മളെ തേടി നാളെ ആരെങ്കിലും എത്തുന്നതുവരെ സുഖസുഷുപ്തിയിൽ ആറാടാം. പിടിച്ചുമാറ്റാൻ പോലും ആരുമില്ലെന്നറിയുന്ന നിമിഷം തഴമ്പിച്ചുപോയ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ചോഴ്ന്നെടുക്കുന്ന അട്ടഹാസങ്ങളിൽ ശബ്ദം നേർത്ത് ഒടുവിൽ മണ്ണിലലിഞ്ഞു ചേരുന്നിടം വരെ നമുക്കിനിയും കാത്തിരിക്കാം.